ഓ എന്തൊരു ഭംഗി, എന്തൊരു ഭംഗി! അവിടെ നോക്കി നല്ല, അയ്യോ എന്റെ പൊന്നെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ തന്നെ നമ്മളെ ഏകദേശം പയ്യാമ്പലത്തിൻ്റെയും മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ എല്ലാം അടുത്ത് തന്നെ ഉള്ള ഒരു വേറൊരു ബീച്ചിലാണ്. വേറൊരു ബീച്ച് എന്ന് പറഞ്ഞാൽ ഇത് സത്യത്തിൽ കുറേ ആൾക്ക് അറിയാൻ പറ്റാത്തൊരു ബീച്ചാണ്. കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ പരമാവധി ആൾക്കാർ കാണിക്കാത്ത കുറേ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ഭയങ്കര ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ തപ്പിപ്പിടിച്ചിട്ട് ഇവിടെ എത്തിയത്. ഇവിടെ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ബീച്ചാണ്. ബീച്ചിൽ ഇവിടെ പുഴികളല്ല, ഇവിടുത്തെ ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാറകളാണ്. അന്നേരം ഞാൻ അധികം പറഞ്ഞിതാക്കുന്നില്ല. എൻ്റെ നേരെ ബേക്കിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പള്ളിയാണ്. ഈ പള്ളീൻ്റെ പേര് എന്ന് പറഞ്ഞാൽ പാറപ്പള്ളി എന്നാണ്. ഇവിടെ ഒരു മക്ബറയിലുണ്ട്. യമനിൽ നിന്ന് വന്നിട്ട് ഇവിടെ മൺമറഞ്ഞു പോയ ഒരു മഹാൻ്റെ ഒരു മക്ബറയാണ് ഇവിടെ ഉള്ളത്. അന്നേരം നമുക്ക് ഇവിടുത്തെ അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളിലേക്കെല്ലാം പോവാം. ഓക്കെ, ഇതൊരു പ്രത്യേക സംഭവം തന്നെയാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബീച്ചിലും മൊത്തത്തിലും കുഴിയും അങ്ങനെ കടപ്പുറങ്ങളെല്ലാം ഉണ്ടായി. ഓക്കെ, ഇവിടുത്തെ പാറ എന്ന് പറഞ്ഞാൽ പ്രത്യേക തരം ഒരു അടുക്കടുക്കി വെച്ച പാറ മാതിരി. ഓക്കെ, എല്ലാ പാറകളും അതിൻ്റെ പാറൻ്റെ മുകളിൽ തന്നെയാണ് ആ പള്ളിയുള്ളത്. അതിൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. എന്താ ചെയ്യുക, തുടക്കത്തിൽ തന്നെ ചെരുപ്പ് പൊട്ടിയല്ലോ. ചെരുപ്പ് ഇവിടെ അയച്ചോക്കണ്ടേ. ഇവിടുന്ന് ഇറങ്ങി വീണിട്ടുണ്ടെങ്കിൽ കടലിൻ്റെ ആഴങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് ഞാൻ അത്ര റിസ്ക് എടുത്തിട്ട് എടുക്കുന്നില്ല. ഓഹോ, നല്ല തിരയുണ്ട്. ഇങ്ങോട്ട് വരല്ല. ഇപ്പോഴത്തെ ഒരാൾ ഇവിടുന്ന് റിസ്ക് എടുക്കാൻ പാടില്ല. എന്താ അറിയാത്ത നോക്കി, ഇവിടെയുള്ള പാറകൾ നോക്കി, പാറകൾ കൊത്തി വെച്ച് അടുക്കി അടുക്കി വെച്ച മാതിരിയുള്ള പാറകളാണ്. നമുക്കായാലും കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കാം. ഇതിന്റെ മുകളിലെല്ലാം വെള്ളത്തേക്കുണ്ടല്ലോ. ഇത് മൊത്തം പാറകളാണൊക്കെ, പാറകളായി നിറഞ്ഞ സ്ഥലമാണ്. പാറക്ക് കൊത്തിട്ടിട്ടല്ലോ. സൈഡിലൂട്ട് നടക്കണ്ട അധികം, കുറച്ച് നോക്കിയിട്ട് നടന്നാൽ മതി.
ഇവിടെ ഇവിടുത്തെ പാറ പൊട്ടിച്ചു കൊണ്ടുപോയി എന്താ മറ്റേ ഇത് വെച്ചിട്ട് ഇതാക്കിയിട്ടാണല്ലേ. വന്നപാട് തന്നെ എൻ്റെ ചെരുപ്പ് പൊട്ടി ചെരുപ്പ് വെച്ചാടിയിട്ടാണ് നടക്കുന്നത്. സൂക്ഷിച്ച് നടക്കൂ. അടിപൊളി. ഇവിടെ റിസോർട്ടെല്ലാം ഉണ്ട് തോന്നല്ല. ഇത് റിസോർട്ട് തന്നെയാണ്. അതെ, ഇത് റിസോർട്ടാണ്. പാറകൾ പാറകൾ എവിടെ നോക്കിയാലും പാറ. പാറകൾ ഇത് വെട്ടിയെടുത്ത് കൊണ്ടുപോയെന്ന് തോന്നുന്നു. നല്ല മെഷീൻ വെച്ചിട്ട് വെട്ടിയെടുത്ത് കൊണ്ടുപോയ മാതിരി കാണുന്നുണ്ടല്ലോ. നോക്കിയ പാറയെല്ലാം അങ്ങനെ പീസ് പീസാക്കിയത് അല്ലേ. അതിൻ്റെതായിട്ടുള്ള നല്ല അടയാളമുണ്ട്. വെട്ടിയെടുത്ത് കൊണ്ടുപോയതാണെന്ന് തോന്നുന്നു. സൂക്ഷിച്ച് നടന്നോ. പക്ഷെ പാറകൾക്ക് വെക്കലൊന്നുമില്ല, നല്ല ഗ്രിപ്പുണ്ട്. അതുകൊണ്ട് അടിപൊളി നടക്കാൻ വരുന്നത്. ഞെണ്ടുകളെല്ലാം ഉണ്ട്, വലിയ ഞെണ്ടുകളെല്ലാം ഉണ്ട്. അതാ അതാ ഓടുന്ന ഓടുന്ന ഞെണ്ടുകൾ പിടിച്ചിട്ട് കറി ഉണ്ടാക്കണം. ഞെണ്ട് കറി കൂട്ടണം. വേറെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഗുഹയും കൂടി ഉണ്ട് പോലും. ഞാൻ ഇവിടെ വന്നിട്ട് അറിഞ്ഞത് ഇവിടെ ഒരു ഗുഹയുണ്ടെന്ന്. ഏതായാലും ആ ഗുഹേൻ്റെ അടുത്തും കൂടിയേക്കാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത് പാറൻ്റെ മുകളിലോട്ടെ. അയ്യോ, അതിലൂടെ കയറി, അതിലൂടെ കയറി, അതിലൂടെ കയറി, മുകളിലൂടെ കയറി. അധികം റിസ്ക് എടുക്കണ്ട. ആ റിസ്ക് എടുക്കും. എടുത്തു കഴിഞ്ഞാൽ അണക്കാ പണി. എൻ്റെ പോലെ ഇവിടെയുള്ള പാറകൾ നോക്ക്, പാറക്കൂട്ടങ്ങൾ. എല്ലാം ജോയിൻ്റ് ജോയിൻ്റ് ആയിട്ടുള്ള പാറകളാണ് കേട്ടോ. ഒന്നും ഇളകിക്കിടക്കുന്നതില്ല. അതാണ് ഒരു പ്രത്യേകത. എല്ലാം ജോയിൻ്റ് ആയിട്ടുള്ള നല്ല പാറകൾ. അയ്യോ, ഇതിലൂടെ കിടക്കാൻ പറ്റില്ലല്ലോ. വെള്ളമുണ്ടാടാ. ഇത്രയും പേരെല്ലാം തിര വരത്തുണ്ടാ. മുകളിൽ നിന്ന് വരുന്ന വെള്ള വാ. ഓ, അങ്ങനെ ഒലിച്ചു വരുന്ന വെള്ളം തോന്നല്ല. ആ, മഴ പെയ്തിട്ടുണ്ടാവും. ഇന്നലെ ആ മിഞ്ഞാൻ നേരം മഴ പെയ്തിന്. ഇന്നലെ ഉള്ള വെള്ളമായിരിക്കും. അല്ലാണ്ട് ഇടിയൊന്നും തര വരുമെന്ന് തോന്നുന്നില്ല. ഓ ഓ ഓ ഓ, എന്തൊരു ഭംഗി, എന്തൊരു ഭംഗി. അവിടെ നോക്കി നല്ല തെങ്ങുകളിങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്. ആ കടലിൻ്റെ നടുക്ക് അവിടെ പാറയുണ്ട്, അവിടെ പാറയുണ്ട്. സൂര്യൻ അസ്തമിച്ച് വരത്തായി. നോക്കിയാൽ എത്ര ദൂരത്തോളം ഈ പാറക്കൂട്ടങ്ങളുണ്ട്. അടിപൊളി, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലം. കണ്ണൂരെല്ലാം വരുമ്പോൾ ഇവിടെയെല്ലാം ഒന്ന് വന്നിട്ട് വിസിറ്റ് ചെയ്ത് പോകണം. ഇതെല്ലാം മിസ് ചെയ്യാൻ പാടില്ല. അടിപൊളി സ്ഥലമാണ്. അയ്യോ, ഇതെങ്ങനെ നമ്മൾ ഇറങ്ങും അപ്പോഴത്തേക്ക്? ഏ, എങ്ങനെ പോവും? ഞാൻ അതിലോട്ട് വഴിയുണ്ടോ? നോട്ടെ, വരുന്നുണ്ട്. ആ, അതിലോട്ട് വഴിയുണ്ട്. ഓ, അടിപൊളിയാണല്ല. ഓ, അതിലോട്ട് വഴിയുണ്ട്. അതിലോട്ട് കറ. ആ, അതിലോട്ട് ഇറങ്ങാം. ഓ, നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മൾ കണ്ണൂർക്കാരായിട്ട് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറയുന്നത് നമുക്കൊരു മാനക്കേടാണ്, മാനക്കേടാണ്. എൻ്റെ വീഡിയോയിൽ ഞാൻ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ണൂരുള്ള ആരും ചെയ്യാത്തതെന്നല്ല കൂടുതൽ ആൾക്കാർ ചെയ്യാത്ത വീഡിയോകളാണ്, ആൾക്കാർക്ക് അറിയാത്ത വീഡിയോകളാണ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇത് സത്യത്തിൽ വെട്ടിക്കൊണ്ടുപോയ പാറ തന്നെയാണ് കേട്ടോ. കാരണം നല്ല പീസ് പീസായിട്ട് വെട്ടിയ ഒരു അടയാളം കാണുന്നുണ്ട്. എന്താണ് ഫുള്ള്, ഇതിനി നമുക്ക് അറിയില്ലല്ല. ഇത്
കേസ് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര പേടിയാവുന്നു, കാരണം വെയിലെത്തുന്നില്ല ഇവിടെ. അതുകൊണ്ട് ഒരു ഇരുട്ട് പോലെ ആകുന്നുണ്ട്. ഇവിടെയാണെന്നുള്ള ഒരു ഗുഹയുള്ളത്. ആ ഗുഹയിൽ നമ്മളെ കൊണ്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഞാനും ഓളുവാണ് വന്നിട്ടുള്ളത്. കയറുവാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കയറിയാൽ മതി, കയറി തന്നെ വേണ്ടത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാനെങ്ങനെ അടക്കോ, ചെരുപ്പില്ലല്ലോ. തിര നല്ല തരയുണ്ട്, തെങ്ങല്ല കടപുഴകി വീണിട്ടുണ്ട്. തിര കൊണ്ടു പോയതാമോ, തിര കൊണ്ടു പോയതായിരിക്കുവാ. അയ്യോ അയ്യോ, നല്ല തരയുണ്ട്. ബാ കടക്ക് കടക്ക്, അപ്പുറത്തേക്ക് കടക്ക്. ഇവിടെയാണ് കുറച്ച് പുഴി കാണുന്നത്, ഇവിടെയാണ് കുറച്ച് പുഴിയുള്ളത്. അയ്യോ തിര ഇങ്ങോട്ടെത്തി. അയ്യോ അയ്യോ, നല്ല തരയാണല്ലോ. അത് തെങ്ങിന് മുകളിൽ കയറാണേ, ഞാൻ ആ തെങ്ങിന് മുകളിൽ ആ വണ്ടാരം ഒന്ന് കയറട്ടെ. സൂര്യൻ അസ്തമിക്കാറായി. അതിലിടക്ക് ഗുഹൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ നോക്കണം. ഗുഹ കാണുന്നില്ല. ആടന്ന് ഒരാൾ പറഞ്ഞ് ഇങ്ങോട്ടാണെന്നുള്ളത് ഗുഹ, ഇങ്ങോട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞ് ഗുഹ കാണുന്നില്ലല്ലോ. അസലി സൂര്യൻ അസ്തമിച്ചിട്ട് ഗുഹയിൽ പോയിട്ട് കാര്യമില്ല കേട്ടോ. ഗുഹയുണ്ട് ഗുഹയുണ്ട്. ശ്രദ്ധിച്ച് നടക്ക ശ്രദ്ധിച്ച് നടക്ക. ഇതന്നെയായിരിക്കോ ഗുഹ? ഹലോ ഹലോ, രണ്ട് എന്തെല്ലാം ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നത് അസലി. അസലി ഇതാ ഗുഹ. ഏ ആ നീല പറഞ്ഞ നീ വസ്റ്റ് പോകുന്ന വാ. ഏ ഇത് ഒറ്റക്കൊന്നും പോകാൻ കഴിയില്ല, ഇത് കുറെ ആൾക്കാരുണ്ടെങ്കിലേ പോകാൻ പറ്റും. അയ്യോ അയ്യോ എൻ്റെ പൊന്നെ. അല്ലോ ഉള്ളിലോട്ട് കുറെ പോകാനുണ്ട്. ലൈറ്റ് കൊടുത്തോ, ലൈറ്റ് കൊടുത്തോ, ലൈറ്റ് ഉണ്ടാ, ടോർച്ച് എടുക്ക്. ഇതാണ് ഗുഹ. ഈ ഗുഹാൻ്റെ ഉള്ളിലേക്ക് ഇനി അങ്ങോട്ട് ഇനി പോകാനുണ്ട് എങ്കിൽ അത്ര. അതോ പല്ലിയെല്ലുണ്ട്. ഏ അല്ല വവ്വാലല്ലതാ. അയ്യോ ഗ്യാസ് വവ്വാലെല്ലാം ഉണ്ട് ഇവിടെ. വവ്വാലിൻ്റെ ആണ് അതാ, വവ്വാലതാ തൂങ്ങിക്കിടക്കുന്നത് ഉറങ്ങിയെന്ന്. ഇവിടെ ബീർ ബോട്ടലും കുപ്പിയല്ലാന്നല്ല. എൻ്റെ അമ്മോ കല്ല് താങ്ങി നിൽക്കുന്നതാന്നിട്ടാ. എനിക്ക് തോന്നുന്നു ഇതല്ല ഗുഹ, മെയിനായിട്ടുള്ള ഗുഹ ഇതെല്ലാം തോന്നുന്നു. അപ്പുറമായിട്ട് തോന്നുന്നു അത് നല്ല ആഴമുണ്ട്, നല്ല ഉള്ളിലോട്ട് പോകാൻ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. ഇത് ചെറിയൊരു ഗുഹയാന്ന് തോന്നുന്നു. ഇറങ്ങി ഇറങ്ങി അപ്പുറം ഉണ്ടോ നോക്കാം. അയ്യോ അയ്യോ
സൺസെറ്റ് ഇനി നമ്മൾ ഇങ്ങോട്ട് എങ്ങനെ അപ്പുറം കിടക്കും വാ ഇപ്പുറം കിടക്കണോ തിരയില്ലാത്ത സമയത്ത് വാ തിരയില്ലാത്ത സമയത്ത് കിടന്നേ ഭയങ്കര മൂർത്തിയുണ്ട് ഭയങ്കര വേദനയുണ്ട് മറ്റേക്കല്ലായി എപ്പിടാണ്ട് ഓ ഈ കല്ലെല്ലാം നിന്നിട്ട് നോക്കിയ എന്റെ പൊന്നെ ഈ കല്ല് നിന്ന് നോക്കിയ ചെറിയ ആ കല്ലിന്റെ മുകളിൽ താങ്ങിയതാ കേട്ടാ ഓ സംഭവം കൊള്ളാം നോക്കിയ എത്ര അതില കല്ല് അയവ താങ്ങി നല്ല ഇടിഞ്ഞു വീണതാണ് കേട്ടാ ഇത് നല്ലൊരു ഇനി അങ്ങത്തോളം പോകാനുണ്ട് നല്ല അഡ്വഞ്ചർ ആയിട്ട് നടന്ന് പോകേണ്ട ഒരു സ്ഥലമാണ് എനിക്ക് തോന്നുന്നു ഇതാന്ന് ഗുഹ സംശയമുണ്ട് ഗുഹ ഉള്ളിലോളം ഉണ്ട് നല്ലോണം ഉണ്ട് എന്ന് പറഞ്ഞു എന്നോട് പക്ഷെ നമ്മൾ കയറിയ ഗുഹ ചെറുതാന്ന് തോന്നുന്നു ഇനി എനക്ക് അങ്ങോട്ട് പോയിട്ട് ഈ സമയത്ത് എനിക്ക് അങ്ങോട്ട് പോയിട്ട് ഗുഹേൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചു ഇനി ഞാൻ ഒറ്റക്ക് ഗുഹേൻ്റെ ഉള്ളിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഹ അറിയുകയും ചെയ്യില്ല തപ്പിപ്പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് പരിപാടിയാണ് കാരണം ആരെങ്കിലും ഒന്ന് രണ്ട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ധൈര്യത്തിൽ പോകാം ഒറ്റക്കൊന്നും ഒരാൾ ഒരിക്കലും ഒരു ഗുഹേനുള്ളിലൊന്ന് പോയിട്ട് അത്രക്കെ റിസ്ക് എടുത്തിട്ട് ചെയ്യാൻ പാടില്ല ഏതായാലും നമ്മൾ തിരിച്ചു പോയേനെ കാരണം ഇരുടായി കഴിഞ്ഞാൽ അങ്ങോട്ട് കടക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നോക്കിയാ ആ പാറൻ്റെ മുകളിൽ നമ്മൾ എത്തണം ഈലൂട്ട് വളഞ്ഞ് ചുറ്റി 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 പോയി ആ പാറിൻ്റെ മുകളിൽ എത്തണം ആ പാറിൻ്റെ മുകളിൽ എത്തുമ്പോൾ ഇതായിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ഉണ്ട് കയ്യിൽ നോക്കിയാ ഇതെല്ലാം തിര തിര അടിച്ച് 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 ഈ കല്ലിനെ കോലാക്കി വെച്ചിട്ട് നോക്കിയാ ഒരു നല്ല സോഫ മാതിരി ആക്കി വെച്ചിന് കല്ല് തിര അടിച്ചിട്ടാണ് കേട്ടാ റിട്ടേൺ റിട്ടേൺ ഏ സൂര്യൻ അങ്ങ് താണു പോയി ആടാന്ന് ഇരുട്ട് ഇരുട്ടവാ അയിലൂട്ട് വരണ്ട ആടാന്ന് നീ എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വളഞ്ഞു വന്നിന് നീ എനിക്ക് തൽക്കാലം ഇരുട്ടവാ അതാ ഇപ്പൊ തരാ നല്ലോണം തരുന്നാ വേണം അയിലൂട്ട് ഇറങ്ങണ്ട ഗേസ് ഭയങ്കര തിരേൻ്റെ ഫോഴ്സ് വരുന്നുണ്ട് നല്ല തിരയാണ് വരുന്നത് ഗേസ് അപ്പോൾ ഇരുടായി നമ്മൾ നേരെ തിരിക്കാൻ തീരുമാനിച്ചു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുടായി കഴിഞ്ഞാൽ നമുക്ക് ആ പാറയെല്ലാം ഇനി കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങണം വലിയൊരു പാറ കയറി ഇറങ്ങാനുണ്ട് ഇരുടായി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻ്റെ ചെയ്യുന്നു കാരണം നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരും കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അധികം ആൾക്കാരൊന്നും കാണിക്കാത്ത നല്ല നല്ല പ്ലേസുകൾ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനത്തെ ഇങ്ങനെ എത്തിയത് പക്ഷേങ്കിൽ ഇത്രക്കും വിചാരിച്ചിട്ട് അടിപൊളി ഒരു സ്ഥലമായിരുന്നു പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ബീച്ചിൽ നിന്നെല്ലാം വിചാരിച്ചിട്ട് പുഴി ഉണ്ടാവും എന്നെല്ലാം വിചാരിച്ചിട്ട് വരണ്ട ഇവിടെ പാറ ബീച്ചാണ് ഈ ബീച്ചിൻ്റെ പ്രത്യേകത പാറക്കൂട്ടങ്ങളാണ് ഫുള്ള് ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള നടന്ന് വരാൻ പറ്റിയ സ്ഥലമാണ് അങ്ങനെ അടിപൊളിയായി വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരാം അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.